Hi guys, I'm in the EP04. Hi guys, it's me Sajana. അപ്പോൾ നമ്മൾ ഇന്ന് വീക്കെൻഡ് ആയിരുന്നു, ജസ്റ്റ് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു ഫിഷിങ്ങിനായിട്ട് പോവുക. നമ്മളിപ്പോ വരുന്ന വഴിക്ക് ടിമ്മിൽ കയറി. അപ്പൊ നമുക്ക് 3 പേർക്കും കുടിക്കാനായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മീറു ഇങ്ങനെ പുറകിൽ നിന്ന് ചോദിച്ചോണ്ടിരിക്കുക അത് ഇങ്ങനെ കയ്യിൽ കിട്ടാനായിട്ട്. മീറുവിന് എന്താ വാങ്ങിയത്? എന്താ നമ്മൾ ടിമ്മിന്ന് വാങ്ങിച്ചത് കുടിക്കാൻ? ഓറിയോ ഐസ് ക്യാപ്പ്. ഇപ്പൊ എന്താ വാങ്ങിച്ചേ? വേണോ അപ്പം? സ്ട്രോ. ഭയങ്കര തണുപ്പായിരിക്കും. തണുപ്പുണ്ട് ലേശം. ആദ്യം ഇക്കച്ചൊന്ന് കുടിച്ചു നോക്കട്ടെ സംഭവം. കുറച്ച് കുടിച്ചോട്ടെ, അല്ലെങ്കിൽ ഒരു സിപ്പ് അവൻ കുടിച്ചോട്ടെ. ഞാൻ വേണ്ടേ ഒരു തുള്ളി? ആണോ? എന്നാ വേണ്ട, കുടിച്ചോ. ഭയങ്കര തണുപ്പുണ്ട്, സൂക്ഷിച്ച് കുടിച്ചോണം. കൊള്ളോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഇക്കച്ചിക്ക് ഇച്ചിരി തരുവോ? ഇക്കായ്ക്ക് ഒരു ഇച്ചിരി കൊടുക്കോ? ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കോ? അപ്പൊ മിഹ്റുവിന്റെ സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിനി നമ്മുടെ ചുമ്മാ ഡബിൾ സ്റ്റീപ്പ് ടീ ആണ്. എന്തുവാടാ? മോന് ഇഷ്ടപ്പെട്ടോ അത്? അടുത്തോട്ടം വേണോ? എന്റെ പേരെന്തുവാ? എന്തോ അതെന്തോ പേരും അത്? ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞു തന്നെ. ഓറിയോ ഐസ് ക്യാപ്പ്. എന്തോ ഇങ്ങനല്ല കേട്ടോ തിന്നുന്നത്. ഇത് എന്തുവാടാ ഇത്? സ്ട്രോ ഇട്ട് കുടിക്കാൻ കൊടുത്തത് അവന്. ആ വണ്ടിയിലും ആക്കി, സീറ്റിലും ആക്കി, ഡ്രസ്സ് ഫുള്ളുമായി. പതുക്കെ തിന്നെ. ഇപ്പൊ ഇറങ്ങി വരുമ്പോ തരും കേട്ടോ. ചുമ്മാതൊന്നും അല്ല, കാര്യമായിട്ടാ. എന്റെ ആ സീറ്റിന് ഇട്ടേക്കുന്ന കവർ വരെ അവൻ വലിയ ഊരിക്കാം. ഇനി നോക്കിക്കോ, ഇപ്പൊ ഇക്ക ഇറങ്ങി, ഇപ്പൊ ഇക്ക കാണുമ്പോ നോക്കിക്കോ. പറയും ഇപ്പൊ ഫിഷിനെ പിടിക്കാൻ പോകുന്ന ക്യാൻസൽ ആക്കിയത് പറയും. ആണോ? ഇപ്പൊ തന്നേക്കാം. അത്രയ്ക്കും പ്രശ്നമാണോ മീറു ബാക്കില്? എന്തോ എനിക്ക് വേണ്ടേ? സീറ്റ് പറ്റിയത് തുടയ്ക്കാനായിക്ക ടിഷ്യൂ പേപ്പർ എല്ലായിടത്തും ആയപ്പോ? നമ്മളിപ്പോ വണ്ടി നിർത്തും, അമ്മ വന്നിട്ട് അത് തുടയ്ക്കാം. ടിഷ്യൂ പേപ്പർ ബാക്കിൽ ഇരിക്കുക, കവറിൽ വെച്ചേക്കുവാ ബാക്കില്. നമ്മൾ എടുത്ത് ഫ്രണ്ടിൽ വെക്കാൻ മറന്നുപോയി. ഉണ്ട്. എന്തിനാ മീറു അടിക്കുന്നേ? അയ്യോ, എന്നെ അടിക്കുവോ?
അടുത്ത വട്ടം ഡബിൾ ഇനി മേടിച്ച് തരത്തില്ല മീറു. വിഷയമായി മുഖമേ മാറി കേട്ടോ. നമ്മള് ബോധം കെട്ടു ഗൈസ്, ബോധം കെട്ടു മീറു. മീറുന്റെ ലാസ്റ്റ് അടവാണിത്. വണ്ടി കഴിക്ക് നേരെ ഇരിക്കും മീറു. നീ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു, നീ ആ സീറ്റിലെല്ലാം ആക്കി, പിന്നെ എങ്ങനെയാ? അപ്പൊ ദാ നമ്മള് നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എത്തിക്കൊണ്ടിരിക്കുന്നു ഓൾമോസ്റ്റ്. ആ നിക്ക് അവിടോട്ട് വെക്ക്, അവിടെ വെച്ചോ. ഇവിടുത്തെ ഇലയുടെ കളറൊക്കെ മാറും. വയറ് വീർത്തിരിക്കുവാണോ? നീ അത് കുടിച്ചില്ലേ, അതുകൊണ്ടാ. എന്തുവാടാ സൗണ്ട് ഒക്കെ കേൾക്കുന്ന ബാഗിൽ നിന്ന്? എന്തു കുടിച്ചോണ്ട് വയറ്റിൽ സൗണ്ട് കേൾക്കുവാണോ? വയറ്റിൽ നിന്നും അല്ല പറയുന്നത്, വായിന്നാ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ പറഞ്ഞ സത്യല്ലേ, വായിന്നല്ലേ സൗണ്ട് വരുന്നത്. അതാണ്. ഇവിടെ പാർക്ക് ചെയ്യാനോ? ഇതാണ് നമ്മുടെ ഫിഷിംഗ് റോഡ്. 2 ഉണ്ട്. ഇലയുടെ കളറൊക്കെ മാറി. ഇനി ഈ മാസം ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും ഇവിടെ എല്ലാം കാണാൻ. വെസ്റ്റ്മിൻസ്റ്റർ പോണ്ടിന് 3 പോണ്ടുണ്ട്. അതിൽ ഒരു പോണ്ടാണിത്. ഇപ്പം ഏകദേശം ഒരു 6:30-7 മണി ആവാറായി. ഇവിടെ ഇപ്പൊ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നത് 7 മണിക്കാണ്. സൺസെറ്റ് ആവാറായി. നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഒന്ന് മീനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം. ഇക്ക എടുത്തു തരും. എന്ത് ചെയ്യുവാ? ഇക്കാച്ചി ചെയ്തു തരും, ഇക്കാക്ക് അത് അറിയത്തുള്ളൂ. ഇതാ നമ്മുടെ വിരയെല്ലാം എടുത്തിട്ടുണ്ട്. വിരയെ കൊരുത്തിയാണ് നമ്മൾ എറിയുന്നത്. നീറു ഫിഷ് ചെയ്യണ്ടേ? അവനെ കൊരുത്ത് തരാം. നമുക്ക് ആദ്യം ഒന്ന് എറിഞ്ഞു നോക്കാം. ചെറിയ മീനാണെന്നാ എനിക്ക് തോന്നുന്നത്. നീറുവിന് ഫിഷിങ് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഭയങ്കര കാര്യമാണ്. ഫിഷ് ചെയ്യാൻ വരുമ്പോഴത്തേക്കാള് ഭയങ്കര ബഹളമാണ്. ഇതാ അവന്റെ ഫിഷിംഗ് റോഡ്. ഇതാ ഒരു ടോയ് ആണ്, ഫ്ലോട്ടും ഇതെല്ലാം കുരുക്കിയിട്ട് കൊടുത്തേക്കുക. അല്ലെ ഭയങ്കര ബഹളമായിരിക്കും. കുറച്ച് ഒരു 2-3 വീക്സ് ബാക്ക് വരെ എന്തോ ഇവിടെ നല്ലപോലെ ആമ്പല് ശരിക്കുണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി, വെള്ളവും ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. എന്തെടുക്കോടാ അമ്മ? പാമ്പിനെ കൊരുക്കുവാണോ? ഇത് ഫുള്ള് കുരിയും കിടക്കുന്നത്. എന്തോ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാ ഞാൻ ചെയ്തു തരത്തില്ല. ഇടി വെച്ച് തരുമെന്നല്ലയോ പറഞ്ഞേ? എന്നാ തന്നെ ചെയ്തോ. അതാ ഞാൻ പറഞ്ഞ കല്ലിന് മുകളിലോട്ട് ഇരുത്താനും. അപ്പൊ ചുമ്മാ താത്ത് പിടിച്ചാ മതി. എന്ത് ചെയ്യാൻ പോവാ? ചോദിക്കാതെ പോ. മീറ് എന്തെടുക്കുക? ഞാൻ മീനെ പിടിക്കുക.
ആണോ? എന്തെങ്കിലും കിട്ടിയോ? എനിക്ക് കിട്ടിയ ഇപ്പൊ ഒരു മീന്. ഇപ്പൊ വരുവോ? ഓക്കെ. അയ്യോ, ക്രോക്കഡൈലാണോ? അത് എന്തുവാ ഇവിടുന്ന് അങ്ങോട്ട് മാറിയോ? അത് ഒഴുകിയാണ് പോകുന്നത്. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു മുതലയാണ്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക്. മുതലൊന്നും അല്ലേ സത്യത്തിൽ, ഇവിടെ മുതലൊന്നും ഇല്ലേ? ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് പേടിയാ. ഒരു കൊച്ചു ചെറുക്കനെ അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട് മുതല കണ്ടിട്ട് കേറി വരാൻ. ഇല്ല മീറു, പേടിക്കണ്ട. ഉണ്ടോ? സൂക്ഷിച്ചിരുന്നോ? ഓ ആരെ മീറു, നമുക്ക് പോവാം. വേണ്ടേ? ഇരുട്ടി, സണ്ണ് പോയി. നീ കണ്ടോ? മീനെ നമുക്കൊന്നും കിട്ടിയില്ല ഇന്ന്. നമുക്ക് പോവാം. വാ, പോയേക്കാം, വിട്ടേക്കാം. ചൂണ്ട തലതിരിച്ചാണോ അവിടെ പിടിക്കുന്നേ? ആ, അങ്ങനെ പിടി. ആ, നമുക്ക് പോവാം. വാ. ഓ, എന്നോട് പറഞ്ഞു കേട്ടോ അമ്മ. അമ്മ കൊള്ളും. കരുതലുള്ളവനാ. പോവാണോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്ക് ഫിഷ് ഒന്നും കിട്ടിയിട്ടില്ല. സീസൺ കഴിഞ്ഞോണ്ടാണോന്ന് അറിഞ്ഞുകൂടാ. പൊതുവെ എനിക്ക് ഒന്ന് കുറവാന്ന് തോന്നുന്നു. ആമ പക്ഷെ കൂടുതലായിട്ടുണ്ട്. തീറ്റയെല്ലാം അടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഒരു തീറ്റ പോലും മിസ്സായിട്ടില്ല, എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ സ്റ്റേ ട്യൂൺ. ബൈ.